ഇത് ഉരുളക്കിഴങ്ങാണോ? ഇത് ഒരു തരത്തിലുള്ള ഉരുളക്കിഴങ്ങ. സാധാരണ ഉരുളക്കിഴങ്ങ് മണ്ണിനടിയിലല്ലേ വളരുക. ഇത് എയർ പൊട്ടാറ്റോ, വായുവിൽ ഇതുപോലെ വള്ളിയായിട്ട് പടരുന്ന അടതാപ്പ് എന്ന് പറയുന്ന എയർ പൊട്ടാറ്റോ. കണ്ടോ, നല്ല രസമായിട്ട് പിടിച്ചു തുടങ്ങി, എല്ലായിടത്തും വന്നിട്ടുണ്ട്. നമ്മൾ അതിനായിട്ടൊരു പന്തലിട്ട് കൊടുത്തിരിക്കുക. ഇത് നമ്മുടെ സുഹൃത്തായിട്ടുള്ള റുബീന ചേച്ചി, നന്മ അഗ്രോ പ്രൊഡക്ട്സ് നൂറനാടുള്ള ആൾ തന്ന വിത്താണ്, അടതാപ്പിൻ്റെ വിത്ത്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് നട്ട് ഒരു പന്തലൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് പിടിച്ചു തുടങ്ങി. ഇത് ഏറ്റവും വലുതായി, ബാക്കിയെല്ലാം കുഞ്ഞു കുഞ്ഞതായിട്ടുള്ളത് വളർന്നു വരുന്നുണ്ട്.